നമസ്കാരം. നമ്മളെല്ലാം ഒരുപാട് ചർച്ച ചെയ്തതാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അപകട മരണവും അതേ തുടർന്നുള്ള സംഭവവികാസങ്ങളും. സ്വർണ്ണക്കടത്തുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? സ്വർണ്ണക്കടത്ത് ഏജന്റുമാർക്ക് ബാലഭാസ്കറിന്റെ മരണത്തിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു. ബാലഭാസ്കറിന്റെ കുടുംബം പരാതി നൽകിയതിനനുസരിച്ച് CBI ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ഇതിനിടയിൽ കടന്നു വന്ന ഒരു കഥാപാത്രമാണ് കലാഭവൻ സോബി എന്ന് പറയുന്ന കഥാപാത്രം. ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. കലാഭവനിൽ ദീർഘനാളായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല ബാലഭാസ്കറിന്റെ സുഹൃത്താണ് ഇയാളെന്ന് പറയുന്നു. പക്ഷേ ഇയാൾ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതായത് ബാലഭാസ്കർ മരിച്ച ആ സ്ഥലത്ത് നിന്ന് ചിലർ നടന്നു പോകുന്നത് കണ്ടു, ചില വാഹനങ്ങൾ വരുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞാണ് കലാഭവൻ സോബി എന്ന വ്യക്തി മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. പക്ഷേ കലാഭവൻ സോബി പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തെ നുണ പരിശോധന നടത്തിയതിലൂടെ തെറ്റാണ്, വെറും പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വലിയ ഒരു ട്വിസ്റ്റാണ് ഈ ഒരു അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അതായത് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സുഹൃത്ത് കലാഭവൻ സോബി നൽകിയ മൊഴി പച്ചക്കള്ളമാണെന്ന് നുണ പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ബാലഭാസ്കറിന്റെ മരണം വാഹനാപകടം മൂലമാണെന്ന ആണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷണ സംഘം നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആണെന്ന ഡ്രൈവർ അർജുൻ നൽകിയ മൊഴി കള്ളമാണെന്നും CBIക്ക് വ്യക്തമായിട്ടുണ്ട്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസമാണ് 4 പേരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ബാലഭാസ്കറിന്റെ മാനേജർ പ്രകാശ് തമ്പി, വിഷ്ണു സോമസുന്ദരം, ഡ്രൈവർ അർജുൻ ബാലകൃഷ്ണൻ, കലാഭവൻ സോബി എന്നിവരെയാണ് നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ കലാഭവൻ സോബിയെ 2 തവണയും മറ്റുള്ളവരെ 1 തവണയുമാണ് നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇതിൽ നിന്നാണ് ഈ കലാഭവൻ സോബി ആരോപിച്ച കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറും പച്ചക്കള്ളമാണ് എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഇത് അപകടമാണ് എന്നുള്ള നിലയ്ക്കായിരിക്കും അന്വേഷണം നടക്കുക. സാധാരണഗതിയിലുള്ള അപകടമാണ്, സ്വർണ്ണക്കടത്തുമായി ഇതിന് ബന്ധമില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുക എന്ന് മനസ്സിലാകുന്നു. എന്നാൽ അപകട സമയത്ത് കള്ളക്കടത്ത് സംഘത്തെ കണ്ടുവെന്ന് പറഞ്ഞ സോബിയുടെ മൊഴിയാണ് കളവാണെന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളവാണ് എന്നുള്ള കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഒരു അപകട മരണത്തിന് അപ്പുറത്തേക്ക് പോകുന്ന തരത്തിൽ വിവരങ്ങളൊന്നും പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ല എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ഒപ്പം തന്നെ അപകട സമയത്ത് അർജുൻ എന്ന വ്യക്തി തന്നെയാണ്, ഡ്രൈവർ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 2 ഘട്ടങ്ങളായിട്ടാണ് നുണ പരിശോധന നടത്തിയത്. ഇതിൽ ഒരു ടെസ്റ്റിൽ സോബി പറയുന്നത് പച്ചക്കള്ളമാണെന്നും രണ്ടാമത്തെ ടെസ്റ്റിൽ ഇയാൾ സഹകരിച്ചില്ല എന്നുമാണ് റിപ്പോർട്ട്. പ്രകാശ് തമ്പിയും വിഷ്ണു സോമസുന്ദരവും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളാണ് നമുക്കറിയാം. അതിനാൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിലുണ്ടോ എന്നാണ് CBI അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് കലാഭവൻ സോബിയുടെ ഈ ഒരു നുണ പരിശോധന നടത്തിയത്. ഇതിൽ നിന്ന് വലിയൊരു ദുരൂഹതയ്ക്കാണ്, വലിയ ഒരു ആശങ്കയ്ക്കാണ് ഇപ്പോൾ അറുതി വന്നിരിക്കുന്നത്. കൃത്യമായി സ്വർണ്ണക്കടത്തുമായി ഇതിന് ബന്ധമൊന്നുമില്ല, സാധാരണഗതിയിലുള്ള ഒരു അപകടമായിരുന്നു. അത് ചിലപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ വാഹനം ഓടിച്ചതായിരിക്കാം. സ്വർണ്ണക്കള്ളക്കടത്തുകാർ ബാലഭാസ്കറിനെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു സാധ്യത അന്നത് വലിയ പരിശോധനയ്ക്ക് വിധേയമായിരുന്നു. മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ട പലരും, ഈ വിഷ്ണു സോമസുന്ദരവും അങ്ങനെ പ്രകാശ് തമ്പിയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായും അതിലേക്ക് എത്തിപ്പെടുന്നത് സ്വാഭാവികം തന്നെ. പക്ഷേ കലാഭവൻ സോബി എന്തിനാണ് ഇത്തരത്തിൽ ഒരു പച്ചക്കള്ളം പറഞ്ഞത് എന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമ ശ്രദ്ധ നേടുന്നതിന് വേണ്ടിയാണോ, പ്രശസ്തിക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു അജണ്ടയുണ്ടോ? വെറുതെ ഒരു കാര്യവുമില്ലാതെ ഇത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ പറയുന്നത് എന്തിനാണ് എന്ന കാര്യം കൂടി ഇനി പരിശോധിക്കേണ്ടതുണ്ട്. CBI അതുകൂടി അന്വേഷിക്കും എന്നാണ് മനസ്സിലാകേണ്ടത്. അനാവശ്യമായി തന്നെ ഇത്തരം മൊഴികൾ നൽകി കേസിന്റെ വഴിതിരിച്ചുവിടാനും അല്ലെങ്കിൽ കേസിന്റെ മെറിറ്റിനെ ബാധിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാനുമൊക്കെ ഇയാൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇയാൾ ഇത്തരത്തിൽ കള്ളങ്ങൾ പ്രചരിപ്പിച്ചത്, കള്ളങ്ങൾ പറഞ്ഞത്? പല മാധ്യമങ്ങൾക്കും അയാൾ ഇന്റർവ്യൂ നൽകിയിരുന്നു. കലാഭവൻ സോബി പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അവയിൽ ഏതാണ്ട് ഭൂരിഭാഗവും പറഞ്ഞതെല്ലാം വെറും നുണയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് എത്രയും പെട്ടെന്ന് തെളിയണം എന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ണി ഈ ഒരു കാര്യത്തിൽ പരാതിയും CBI അന്വേഷണവും ഒക്കെ പറഞ്ഞത്, വേണമെന്ന് പറഞ്ഞത്. തീർച്ചയായും അത് ശക്തമായി തന്നെ മുമ്പോട്ട് പോകട്ടെ. കൂടുതൽ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി വരും അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാകും. പക്ഷേ കലാഭവൻ സോബി എന്തിനാണ് കള്ളം പറഞ്ഞത്, ഇത് ഒരു ചോദ്യമായി തന്നെ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അതേക്കുറിച്ചുകൂടി വിശദമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.